നമസ്കാരം. ഞാൻ ഡോക്ടർ കെ രമേശ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സമൂഹത്തെ ബാധിച്ചിട്ടുള്ള വലിയൊരു വിപത്തിനെ പറ്റിയാണ്. അതായത് ലഹരിക്ക് അടിമപ്പെടുന്ന അവസ്ഥ. നമ്മുടെ ക്യാമ്പസുകൾ പലതും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് മദ്യപാന രോഗികൾ മാത്രമേ നമ്മൾ കണ്ടിരുന്നുള്ളൂ. വളരെ ചെറിയ പോക്കറ്റുകളിലൊക്കെ ഇടയ്ക്ക് കുറച്ച് പേർ മാത്രം കഞ്ചാവ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുറച്ച് ബീച്ച് ഏരിയയിൽ കുറച്ച് ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നവരെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കേരളത്തിലെ ഓരോ മുക്കും മൂലയിലും ബ്രൗൺ ഷുഗറും, ബ്രൗൺ ഷുഗർ അത്രയില്ലെങ്കിലും കഞ്ചാവും MDMA ഈവൻ LSD ഹെറോയിനും ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏത് കുട്ടിക്കും എപ്പോൾ വേണമെങ്കിലും ഏത് ലഹരിയും കിട്ടുന്നൊരവസ്ഥയാണ്. ഇത് കൂടാതെ ഉറക്ക ഗുളികളും പ്രോക്സിവോൺ ഗുളികകളും ഇങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ ദിവസവും നമ്മുടെ ഒപ്പിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ പറയാം എന്താണ് ലഹരിക്ക് അടിമപ്പെടുന്ന അവസ്ഥ എന്നുള്ളത്. തലച്ചോറില് നമുക്ക് ഏത് സുഖവും, ഈവൻ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നമുക്ക് ആ സുഖം അനുഭവപ്പെടുന്നത് തലച്ചോറിലുള്ള ന്യൂക്ലിയസ് അക്യുമ്പൻസ് എന്നുള്ളൊരു ഭാഗത്തുള്ള ഡോപ്പമിൻ എന്ന ഒരു കെമിക്കലിന്റെ റിലീസ് കൊണ്ടാണ്. ഏത് ലഹരിയും സംഭവിക്കുന്നത് ഈ ഒരു കെമിക്കൽ എക്സസീവ് ആയിട്ട് വളരെയധികം പെട്ടെന്ന് റിലീസ് വരുന്നു. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സുഖത്തിൽ നിന്നും വ്യത്യസ്തമായി വളരെയധികം മനസ്സിന് സൗഖ്യം തരുന്ന ഒരവസ്ഥ, ഒരു പ്രത്യേക സുഖം തരുന്ന ഒരവസ്ഥ. അത് ഓരോ ലഹരി വസ്തുക്കും ഓരോ തരത്തിലാണ്. മദ്യപാനമായാലും ഒരു വേറൊരു തരത്തിലുള്ള പ്രത്യേക സുഖമാണ്, ഒരു ഫീലാണ്, ഒരു കിക്കാണ്. കഞ്ചാവിന് മറ്റൊരു തരത്തിലാണ്, ബ്രൗൺ ഷുഗറിന് മറ്റൊരു തരത്തിലാണ്, LSDക്ക് മറ്റൊരു തരത്തിലാണ്. ഈ സുഖം മറ്റുള്ള സുഖത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു സ്പെഷ്യൽ ഫീലാണ്. ഈ ഒരു ഫീലിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇതിന്റെ പുറകെ നടക്കുന്നത്. ഒരു പ്രാവശ്യം, കുറച്ച് പ്രാവശ്യം തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ അവർക്ക് ബാക്കിയുള്ള കുടുംബ ബന്ധമായാലും കുട്ടികളുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ പഠനത്തിന്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിലായാലും ഇവർക്ക് ബാക്കി ഏത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ബാക്കി എല്ലാ മേഖലയിൽ സാവകാശം ഇവരുടെ ശ്രദ്ധയും ഉത്സാഹവും അതിനുള്ള ഒരു താല്പര്യവും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വന്ന് മൊത്തം ജീവിതത്തിന്റെ നിലവാരം താണു വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ലഹരി കടിമപ്പെട്ടവരിൽ കാണുന്നത്. കൂടാതെ കുറച്ച് പ്രാവശ്യം ഏത് ലഹരിയായാലും കുറച്ച് പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഡോപ്പമിന്റെ റിലീസ് വേണ്ടത്ര കിട്ടില്ല. അപ്പൊ അവർക്ക് ഈ ലഹരി വസ്തുക്കളുടെ അളവ് കൂട്ടി കൊണ്ടുവരേണ്ടി വരും. ടോളറൻസ് ഞങ്ങൾ പറയും. ഈ ടോളറൻസ് വരുന്നതുകൊണ്ട് തന്നെ പിന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അമിതമായി കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ തുടക്കത്തിലുള്ള സുഖം കിട്ടാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഒരു പെഗ് മദ്യം കഴിച്ചവൻ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു കഞ്ചാവ് വലിച്ചവൻ പിന്നീട് ദിവസവും ഇഷ്ടംപോലെ കഞ്ചാവ് വലിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു ഫുൾ ബോട്ടിൽ ദിവസവും കുടിക്കുന്ന ഒരവസ്ഥ വരുന്നു. അത് കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് തുടക്കത്തിലുള്ള ആ സുഖം കിട്ടുകയുള്ളൂ. ആ ഒരു സുഖം സ്പെഷ്യൽ സുഖമാണ്, അതിനുവേണ്ടി അവർ എന്തും ചെയ്യുമെന്നുള്ളൊരവസ്ഥ. ഈവൻ പല കൊലപാതകങ്ങളായാലും പല ക്രൈമുകളായാലും നമ്മൾ ദിവസവും കാണുന്ന ക്രൈമുകളൊക്കെ പലതും ഈ ലഹരിയുമായി ബന്ധപ്പെട്ടതോ ലഹരി കടിമപ്പെട്ടതോ ലഹരിക്ക് വേണ്ട പൈസ ഉണ്ടാക്കാനുള്ളതായിട്ടോ ലഹരി കഴിച്ചിട്ട് അവരുടെ ഇമ്പൾസിവിറ്റി ക്ഷമം എന്ത് ഇൻഹിബിഷൻ എന്ന് പറയും, അവരുടെ ആ ഇതിനെ കാര്യങ്ങൾ മൊത്തമായി കാണാൻ കഴിയാതെ പെട്ടെന്ന് എടുത്തുചാട് ചെയ്തു പോകുന്ന ഒരവസ്ഥ, ഇതെല്ലാം ലഹരിയുമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പല അവസ്ഥകളാണ്. അതായത് അവരുടെ ടോളറൻസ് വരുമ്പോൾ അവരുടെ അളവ് കൂടി വരുന്നു, മറ്റുള്ള സുഖങ്ങളൊക്കെ ഒഴിവാക്കുന്നു. ഇതിനു വേണ്ടി എങ്ങനെയെങ്കിലും ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇന്റൻസ് ക്രേവിംഗ് ഫോർ ദിസ് സബ്സ്റ്റൻസ്, എന്ത് തരത്തിലും ഭയങ്കര അതിയായ ആഗ്രഹം, ഇത് കിട്ടാൻ വേണ്ടിയുള്ള അതിയായ ആഗ്രഹം, അതിനുവേണ്ടി എന്തും ചെയ്യുമെന്നുള്ള അവസ്ഥ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഈ സാധനം കിട്ടാതായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും കാരണം കൊണ്ട് പലപ്പോഴും പോലീസ് പിടിച്ചു, പിറ്റേന്നാകുമ്പോഴേക്കും ഇവർക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥ. ഓരോ ലഹരിക്കും ഓരോ തരത്തിലാണ്. ആ സിവിയർ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകും. ആ വിഡ്രോവൽ സിംറ്റംസ് ചെറുതായി വരുമ്പോഴേക്കാണ് ഇതെങ്ങനെയെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടോ വാങ്ങാൻ വേണ്ടിയിട്ടോ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ വിഡ്രോവൽ സിംറ്റംസ് ഞാൻ പറഞ്ഞതുപോലെ ഓരോ ലഹരിക്കും ഓരോ തരത്തിലാണ്. അതായത് മദ്യപാനമാണെങ്കിൽ കൈവിറയിൽ വരും, വേർപ്പ് വരും, ഇഞ്ചിരിപ്പ് കൂടും, അല്ലെങ്കിൽ ഉറക്കം കിട്ടില്ല, ഈ റെസ്റ്റ്ലെസ്നെസ് ആകും, ഇതാണ്. അല്ലെങ്കിൽ വല്ലാതെ മദ്യം കഴിക്കുന്നവരാണെങ്കിൽ സ്ഥലകാല ബോധമില്ലായ്മ ഉണ്ടാകും, അവസ്മാരം ഉണ്ടാകും, ഇതാണ് മദ്യത്തിന്റെ അവസ്ഥയെങ്കിൽ ഒപ്പിയോട് അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ ഈ കഫ് സിറപ്പൊക്കെ അടിമപ്പെട്ടവരാണെങ്കിൽ അവർക്ക് കണ്ണുന്ന് വല്ലാതെ വെള്ളമൊലിക്കും, മൂക്കൊലിപ്പ് ഉണ്ടാകും, വയറിളക്കം ഉണ്ടാകും, ശരീരത്തിൽ മൊത്തം വേദന വരും, ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. ഇതെങ്ങനെയെങ്കിലും ഇത് വേണം എന്നുള്ള ചിന്ത, ദേഷ്യം ഇങ്ങനെയുള്ളതായിരിക്കും. നേരെ മറിച്ച് കഞ്ചാവിന് അതിന്റെ ഒരു പ്രശ്നം, ഈ ശാരീരിക ലക്ഷണങ്ങൾ ഇത്രയില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ആ ഇന്റൻസ് ക്രേവിംഗ് ആൻഡ് എങ്ങനെയെങ്കിലും ഇത് കിട്ടണമെന്നുള്ള അവസ്ഥ വല്ലാതെ കൂടുതലായിരിക്കും.
അത് അങ്ങനെ ഉറക്ക കുളിയാണെങ്കിൽ വിജയം ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയായിരിക്കും ഉറക്ക കുളിയ. രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉറക്ക കുളിയൊക്കെ അടിമപ്പെട്ടുകയാണെങ്കിൽ ശരീരത്തിൽ നിന്ന് വേദന, ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ, ഉറക്കം തീരെയില്ലാത്ത അവസ്ഥ, ഈവൻ അവസ്മാരം പോലും ഉറക്ക കുളിയൊക്കെ അടിമപ്പെട്ടവർക്ക് ആ പെട്ടെന്ന് നിർത്തുമുണ്ടാവും. ഇതൊക്കെയാണ് സാധാരണ ഉള്ള വിഡ്രോവൽ സിംറ്റംസ്. ഇതുകൊണ്ടും പലരും ഇതിലേക്ക് വീണ്ടും വീണ്ടും പോകുന്നുണ്ട്. ഇതാണ് നമ്മൾ സാധാരണ കാണുന്ന മദ്യപാന രോഗ ഒരു വ്യക്തി ലഹരിക്ക് അടിമപ്പെട്ടു എന്ന് പറയുന്നത് ഇത്തരം ലക്ഷണങ്ങൾ. അതായത് വീണ്ടും വീണ്ടും ദിവസവും ഉപയോഗിക്കുക, വീണ്ടും വീണ്ടും ഉപയോഗിക്കുക, ഉപയോഗിച്ചാൽ ഒരുപാട് സാധനങ്ങൾ ഒരുപാട് അളവിൽ ഉപയോഗിക്കുക, അത് ടോളറൻസ് കൊണ്ട് പഴയ കിക്ക് കിട്ടാൻ വേണ്ടി ഒരുപാട് അളവിൽ ഉപയോഗിക്കുക, നിർത്തുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്. ഈ എന്തുകൊണ്ട് ചിലർ ഇങ്ങനെ അടിമപ്പെടുന്നു? പല പല കാരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ സാമൂഹിക സ്ഥിതി, പണ്ട് കാലത്ത് ഈവൻ ഈ ഒപ്പിയം ഗുളികകൾ ബ്രിട്ടീഷുകാർ സപ്ലൈ ചെയ്തിരുന്നു, അത് ചെറിയൊരു ശതമാനം ആൾക്കാർ അവരത് ഉപയോഗിക്കുന്നു. അഡിക്ഷൻ എന്നുള്ളതിന് പകരം അവർ ദിവസവും ഒരേ അളവിൽ ഉപയോഗിച്ച് പോകുന്നൊരവസ്ഥയായിരുന്നു. ഇന്നത്തെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം, ഇന്ന് സമൂഹത്തിലുണ്ടായിരിക്കുന്ന മാറ്റം തന്നെ ആയിരിക്കണം ഇതിലേക്ക് യുവത്വത്തെ തള്ളിവിട്ടിട്ടുണ്ടാവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ടുള്ള ലൈഫ്, പാരൻസിന് ജോലി കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ, പാരൻസിൻ്റെ പല സ്വഭാവ വൈകല്യങ്ങൾ, അല്ലെങ്കിൽ പാരൻസിൻ്റെ ലഹരി, അച്ഛനോ അമ്മയോ ആരായാലും ലഹരി വസ്തുക്കൾ അടിമപ്പെട്ട അവസ്ഥ, അവരുടെ വ്യക്തിത്വ പ്രശ്നങ്ങൾ, സുലഭമായി പൈസ കുട്ടികളുടെ കയ്യിൽ എത്തുന്ന അവസ്ഥ, അല്ലെങ്കിൽ യുവാക്കളുടെ കയ്യിൽ എത്തുന്ന അവസ്ഥ, അതുമല്ലെങ്കിൽ ഇതിൻ്റെ ഒരിക്കൽ സുഹൃത്തുക്കളുടെ സമ്മർദ്ദം കൊണ്ട് തുടക്കത്തിൽ ഉപയോഗിച്ചു പോകുന്നു, പക്ഷേ പിന്നെ അതിൽ നിന്ന് നിർത്താൻ പറ്റാത്ത അവസ്ഥ, ഈ വ്യക്തിക്ക് തന്നെ ഇതുകൊണ്ട് കിട്ടുന്ന റിവാർഡ്, ഇത് ഉപയോഗിച്ചപ്പോൾ ഉണ്ടാകുന്ന റിലാക്സേഷൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇഫക്റ്റ്, ഒരു കിക്ക്, അത് തന്നെ റിവാർഡായിട്ട് വരുമ്പോൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുള്ള ചിന്ത, ഈ വ്യക്തിക്കുള്ള ഉള്ളിലുള്ള മാനസിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സോഷ്യൽ ആങ്സൈറ്റി ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോൾ പലരും പറയാറുണ്ട് ഒരു പെഗ് അടിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റാറുള്ളൂ, അല്ലെങ്കിൽ ആ ഉള്ളിൽ ഉൾക്കണ്ഠയുള്ള രോഗികൾ, ആ ഈ അല്ലെങ്കിൽ ഉള്ളിൽ പേടി, സംശയങ്ങൾ, ആരൊക്കെയോ കൊല്ലാൻ വരുന്നുണ്ട്, അത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചിലർ മദ്യപാനത്തിലേക്കും ലഹരി വസ്തുക്കളിലേക്കും പോകുന്നുണ്ട്. നേരെ മറിച്ച് ഇതേ എല്ലാ മാനസിക പ്രശ്നങ്ങളും ലഹരി വസ്തുക്കൾ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ചിലരുമുണ്ട്. ഞാൻ ആദ്യം പറയാം ഇത് എന്തുകൊണ്ട് ചിലർ ഉപയോഗിക്കുന്നത്, എന്നിട്ട് നമുക്ക് അതിലേക്ക് വരാം. ഇങ്ങനെയുള്ള പല പല ഘടകങ്ങൾ വെച്ചാണ് പ്രധാനമായിട്ടും സമ്മർദ്ദം, മറ്റ് പിയർ ഗ്രൂപ്പിൻ്റെ കൂടെയുള്ളവരുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ സമ്മർദ്ദം, അല്ലെങ്കിൽ എതിർത്ത് പറയാൻ കഴിവില്ലായ്മ, അസേർട്ടീവ്നെസ് ഇല്ലായ്മ, ഒന്ന് രണ്ട് പ്രാവശ്യം ഫ്രണ്ട്സ് വിളിച്ച് വീണ്ടും അവർ വിളിക്കുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് ഇതിൻ്റെ താല്പര്യമില്ല എന്ന് പറയാനുള്ള കഴിവില്ലായ്മ, ഇങ്ങനെ പല പല ഘടകങ്ങൾ വെച്ചിട്ടാണ് അതിലേറ്റവും ഞാൻ പറഞ്ഞ വിട്ടുപോയ കാര്യം, ഏറ്റവും പ്രധാനം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഈവൻ ഓൺലൈനായും കിട്ടുന്ന ലഹരി വസ്തുക്കളുടെ എന്താ പറയുക സുലഭമായിരിക്കുന്ന അവസ്ഥ. പണ്ട് ഞാൻ കണ്ണൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, മെഡിക്കൽ കോളേജിൽ വരുന്നതിന് മുമ്പ് കണ്ണൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒ പി കണ്ടക്ട് ചെയ്യേണ്ടിയിരുന്നു, ഒരു ബ്ലോക്കിൽ, പത്താം ബ്ലോക്കിലുള്ള സൈക്യാട്രിക് പേഷ്യൻസിനെ മുഴുവൻ കാണേണ്ടിയിരുന്നു. അപ്പോൾ അവിടെ കിടന്നിരുന്ന ഒന്നോ രണ്ടോ ലിറ്റർ മദ്യം കൈവശം വെച്ചവരും, അല്ലെങ്കിൽ കുറച്ച് ഒരു ചെറിയൊരു പൊതി കഞ്ചാവ് കൈവച്ച വശം വെച്ചവരൊക്കെ അന്ന് നിയമത്തിന് വിധേയരായി അവിടെ ജയിലിലാകുന്ന ഒരവസ്ഥയായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന കിലോ കണക്കിനാണ് കഞ്ചാവ് പിടിക്കുന്നത്, ആരും ജയിലിലേക്കോ പോകുന്നില്ല, അതിൻ്റെ പൈസ അടച്ചോ എല്ലാവരും തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. ഈ അവസ്ഥയാണ്, അതായത് നിയമം ലിബറലായി, ശിക്ഷ വളരെ കുറഞ്ഞു, ഉപയോഗ ലഹരി വസ്തുക്കൾ വളരെ സുലഭമായി, ഈവൻ ഓൺലൈനായും കിട്ടുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച് തുടങ്ങുന്നവരും ശീലിക്കുന്നവരും നിത്യ ഉപയോഗമുള്ളവരും, അവർക്ക് പണ്ട് ഇത് ഉപയോഗിക്കണമെങ്കിൽ ഗോവയിൽ പോകണമെങ്കിൽ ഇന്ന് കോഴിക്കോട് ടൗണിലുള്ള ഏത് മുക്കുമൂലയിലും അവൈലബിൾ ആയിട്ടുള്ള അവസ്ഥ, അവർക്ക് കോഴിക്കോട് ടൗണിൽ നിന്ന് ഉപയോഗിക്കുക, ഈ ഗോവയിൽ പോയി വരിക എന്നുള്ളൊരു പണിയായിരുന്നു, ഇപ്പോൾ അത് വേണ്ട എന്നുള്ളൊരവസ്ഥ. ഇങ്ങനെ പല പല ഘടകങ്ങളാണ് ഇത്തരം ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ യുവത്വം, നമ്മുടെ ക്യാമ്പസുകൾ, നമ്മുടെ സമൂഹം എത്തിപ്പെട്ടതിൻ്റെ കാരണം. നമുക്ക് എങ്ങനെ ഇവരെ ഈ വിപത്തിൽ നിന്ന്, എസ്പെഷ്യലി ഗവൺമെൻറ് വലിയൊരു ക്യാമ്പയിൻ നടത്തുകയാണ് ഈ മെൻ്റൽ ഹെൽത്ത് ഡേക്ക്. ഞങ്ങളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റ് പലതരം ഒരു മാസം നീണ്ടു നിൽക്കുന്ന അവയർനെസ് പ്രോഗ്രാംസ്, ഈ ലഹരി വസ്തുക്കളുടേത് മാത്രമല്ല പലതരം മാനസിക പ്രശ്നങ്ങളെയും സെക്യൂരിറ്റി സ്റ്റാഫിനെയും നഴ്സിംഗ് സ്റ്റാഫിനെയും അടുത്തുള്ള എല്ലാ സ്കൂളുകളിലും അവയർനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തും, ഇതിനുള്ള പ്രോഗ്രാം ഒരു മാസത്തോളമായി നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു ക്യാമ്പയിനും കൂടെ. അതായത് ഈ സുലഭമായിരിക്കുന്ന ഈ അവസ്ഥയിൽ ക്യാമ്പസുകൾ നമ്മൾ അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ
എന്തുകൊണ്ട് എങ്ങനെ എങ്ങനെ ഈ യുവാക്കളെ നമുക്ക് രക്ഷിക്കാമെന്ന് നോക്കാം. ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ ആദ്യമേ നമുക്ക് ലഹരി ചികിത്സക്ക് വേണ്ടത് ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് ഞങ്ങൾ പറയാം. അതായത് ഒരു വ്യക്തിയെങ്കിലും ഇയാളുടെ കാര്യങ്ങൾ നോക്കാനും തുടർ ചികിത്സ കൊണ്ടുപോകാനും താല്പര്യമുള്ള ഒരു വ്യക്തിയെ ഞങ്ങൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യും. ആ ഒരു സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു വ്യക്തിയെ, ഫാദർ ആയിരിക്കാം, വളരെ ക്ലോസ് ഫ്രണ്ടായിരിക്കാം, കൂടെ താമസിക്കുന്ന ആളായിരിക്കാം, കൂടെ പഠിക്കുന്ന കുട്ടിയായിരിക്കാം, പക്ഷേ അത് ഏറ്റവും ഫലവത്താകുക വളരെ അടുത്ത ബന്ധു, അറ്റ്ലീസ്റ്റ് ഫാദർ അല്ലെങ്കിൽ ബ്രദർ, ഈ പറയുന്ന വളരെ അടുത്ത വ്യക്തിയാണെങ്കിൽ മാത്രമേ നമുക്ക് തുടർ ചികിത്സ മുമ്പോട്ട് കൊണ്ടുപോകാനും, ഇയാൾ ഗുളിക കഴിക്കുന്നുണ്ടോ, ഈ വ്യക്തി ഗുളിക കഴിക്കുന്നുണ്ടോ, മദ്യപാനം നിർത്താനുള്ള അല്ലെങ്കിൽ കഞ്ചാവിന് തോന്നാതിരിക്കാനുള്ള, ബ്രൗൺ ഷുഗർ കഴിച്ചു കഴിഞ്ഞാൽ റിയാക്ഷൻ വരുന്ന, ഈ ഗുളിക ഇയാൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് വേറൊരാൾ നോക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ചികിത്സയ്ക്ക് പല ഘട്ടത്തിലും നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തുടർ ചികിത്സ, ഒരു വർഷം അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും തുടർച്ചയായുള്ള ഒരു കൺസൾട്ടേഷനും ചികിത്സയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവരെ സമൂഹത്തിലേക്ക് പൂർണ്ണമായും ലഹരി വസ്തുക്കളിൽ നിന്ന് വിടുതൽ നേടി സമൂഹത്തിലേക്ക് ഇറക്കി വിടാൻ നമുക്ക് കഴിയുകയുള്ളൂ. തുടർച്ചയായിട്ട് പാരൻസിൻ്റെ ഒരു ശ്രദ്ധ വേണ്ടതുണ്ട്. ഇവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ഇവരെ ഫോണിൽ ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഇതൊരു എന്താ പറയട്ടെ അതോറിറ്റേറിയൻ കൺസെപ്റ്റ് അല്ല. ഈ സാധനങ്ങൾക്ക് ഇവർക്ക് അടിമപ്പെട്ടു. ഇത് നമുക്ക് ഇത് കുറച്ചു കാലമേ വേണ്ടു. ഇത് ഇത്രയും കാലം ജീവിതകാലം മുഴുവൻ ഇവരെ പുറകെ ആൾ നടക്കുന്ന ഒരവസ്ഥയല്ല. കുറച്ചു കാലം നമുക്ക് ഈ സാധനം കിട്ടാതെ നമുക്ക് നിർത്തേണ്ടതുണ്ട്. ഈ ഗുളിക കഴിച്ച് ഈ സാധനം കിട്ടാതെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ തലച്ചോറിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡോപ്പമിൻ റിലീസിൻ്റെ അളവ് റീസെറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. തുടക്കത്തിൽ ഒരു പെഗ് കഴിക്കുന്നവന് പിന്നെ 10 പെഗ് അല്ലെങ്കിൽ ഒരു ഫുൾ ബോട്ടിൽ കഴിച്ചാലേ ആ ഡോപ്പമിൻ റിലീസ്, അത് റീസെറ്റ് ചെയ്ത് പോയി. അത് സാധാരണ ലെവലിലേക്ക്, അതായത് തലച്ചോറിൽ ഉണ്ടാകുന്ന ആ മാറ്റം സാധാരണ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഒരു വർഷത്തോളം ഈ ലഹരി വസ്തുക്കൾ ഇല്ലാതെ ഇവരുടെ ചികിത്സയിൽ നമുക്ക് കൊണ്ടുപോകേണ്ടി വരും, അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തോളം. അതിന് മറ്റുള്ളവരുടെ തുടർച്ചയായിട്ടുള്ള ഒരു ശ്രദ്ധ, ഫ്രണ്ട്ഷിപ്പ് മോണിറ്റർ ചെയ്യണം, എവിടെയൊക്കെ പോകുന്നുണ്ടെന്നുള്ളവർക്ക് മോണിറ്റർ ചെയ്യണം. ആ ഗ്യാങ് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ, ഒരു ഗ്യാങ്ങിൻ്റെ കൂടെയാണെങ്കിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. മൊബൈലിൻ്റെ ഉപയോഗം കുറക്കേണ്ടി വരും. ഗുളിക ദിവസവും വേറൊരാൾ സൂപ്പർവൈസ്ഡ് കൊടുക്കേണ്ടി വരും. ഫോളോ അപ്പ് റെഗുലറായിട്ട് എൻഷുവർ ചെയ്യാൻ വേറൊരാൾ ശ്രദ്ധിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇനീഷ്യലി നമുക്ക് ലഹരി വസ്തുക്കളുടെ ചികിത്സയ്ക്ക് ശ്രദ്ധിക്കാനുള്ളത്. രണ്ടാമത്, തുടക്കത്തിൽ മദ്യപാന രോഗം വളരെ സിവിയർ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. ലോറാസിപ്പാം പോലുള്ള ഗുളികകൾ കൊടുത്ത് സാവകാശം മദ്യം തലച്ചോറിനെ ബാധിച്ച് പെട്ടെന്ന് നിർത്തും വല്ല എല്ലാ ദൂഷ്യഫലങ്ങളും ഒഴിവാക്കാനുള്ള ഗുളികകൾ നമുക്ക് വേണ്ടി വരും. ഡീറ്റോക്സിഫിക്കേഷൻ എന്ന് പറയാം, അതിൻ്റെ കൂടെ ഹൈ ഡോസിലുള്ള വിറ്റമിൻ വേണ്ടി വരും. പിന്നെ നമുക്ക് മദ്യം തോന്നാതിരിക്കാനുള്ള ബാക്ലോഫെൻ എന്ന് പറഞ്ഞ ഒരു ആ ടൈപ്പ് ഗുളികകൾ, കുറേ ടൈപ്പ് ഉണ്ട്, ഏറ്റവും ഇഫക്റ്റീവായിട്ട് കാണുന്നത് ബാക്ലോഫെൻ ആണ്. ഈ ടൈപ്പ് ഗുളികകൾ നമ്മൾ തുടർച്ചയായിട്ട് രോഗിക്ക് കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ടും നിൽക്കാത്ത ഒരു ചെറിയൊരു ഗ്രൂപ്പിന് വളരെ അപൂർവമായിട്ട് രോഗിയുടെ പൂർണ്ണ സമ്മതത്തോടുകൂടി ചിലപ്പം നമുക്ക് ഡൈസൾഫ്ര എന്നുള്ളൊരു ഗുളിക, അത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല റിയാക്ഷൻ വരും, ഛർദി വരും, അതിൻ്റെ കൂടെ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഛർദി വരും, അല്ലെങ്കിൽ കണ്ണ് ചുവക്കും, ഇരിക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥ വരും, ചിലപ്പോൾ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അത് വളരെ ചെറിയ ശതമാനം രോഗികൾക്ക് മാത്രം, മറ്റൊന്നും ഫലിക്കാത്ത രോഗികൾക്ക് രോഗിയുടെ സമ്മതത്തോടുകൂടി, രോഗിയുടെ കൺസെൻറ്റോടുകൂടി മാത്രമേ നമ്മൾ ഡൈസൾഫ്രാം ഗുളിക തുടങ്ങാറുള്ളൂ. ഇത്തരം ബാക്ലോഫെൻ അല്ലെങ്കിൽ ഡൈസൾഫ്രാം കണ്ടിന്യൂസ് ചികിത്സ, ഇതൊക്കെയാണ് മദ്യപാന രോഗത്തിന് നമ്മൾ ശ്രമിക്കാറുള്ളത്, ചികിത്സിക്കാറുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ട് ഈ രോഗി സ്ഥിരമായി മദ്യപിക്കുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് രോഗിയിൽ നിന്ന് തന്നെ കുറേ സെഷനിലൂടെ നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അയാളുടെ ഈ ഒരു തിരിച്ചറിവ് അയാൾക്ക് സംഭവിക്കുന്നതനുസരിച്ച് അയാൾക്ക് മദ്യം നിർത്താനുള്ള മോട്ടിവേഷൻ കൂടിക്കൂടി വരുന്നു. അത് അയാളിൽ നിന്നുണ്ടായി വരണം. നമ്മളതിൻ്റെ സാഹചര്യങ്ങളൊക്കെ രോഗിയോട് ഡിസ്കസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ഒരു ഡിസ്കസിങ് പ്രോസസ്സിൽ അയാൾക്ക് ഇതിനോടുള്ളൊരു, ഫോർ എക്സാമ്പിൾ, ഒരു പ്രാവശ്യം രണ്ടാഴ്ച കഴിഞ്ഞ് മദ്യം നിർത്തി വന്നു, അല്ലെങ്കിൽ ഒരു മാസം മദ്യം നിർത്തി, ആ കുടുംബത്തിൽ എന്തൊക്കെ മാറ്റം സംഭവിച്ചു, അയാളുടെ കയ്യിൽ എത്ര പൈസ ഉണ്ട്, എത്ര ഫാമിലിയായിട്ട് എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എത്ര വഴക്ക് കുറഞ്ഞു, അയാളുടെ ആരോഗ്യത്തിന് എന്തൊക്കെ മാറ്റം വന്നു, ഫ്രണ്ട്ഷിപ്പിൽ എത്ര മെച്ചം വന്നു, വർക്ക് എത്ര റെഗുലറായി, ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോ കൺസൾട്ടേഷനും ഫീഡ്ബാക്ക് കൊടുത്തിട്ട് അയാൾക്ക് ഉള്ളിൽ നിന്നൊരു ചേഞ്ച് സംഭവിക്കണം. ആ ചേഞ്ച് സംഭവിക്കുവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ആ ഒരു തെറാപ്പിയാണ് മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് തെറാപ്പി എന്ന് പറയുന്നത്. ഇത് ഏതൊരു രോഗിക്കും, ലഹരിക്ക് അടിമപ്പെട്ട രോഗിക്കും പാരലായിട്ട് മരുന്ന് ചികിത്സയുടെ കൂടെ തന്നെ നമ്മൾ മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് തെറാപ്പി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കൂടാതെ ഇപ്പം കുറച്ച് കാലം കൊണ്ട് തന്നെ, നമ്മൾ കുറച്ച് കാലം മുമ്പ് കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു രോഗിയൊക്കെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതൊരു ആൻറ്റി സോഷ്യലാണ്, ഒന്നും നമുക്ക് ചെയ്യാനില്ല, ഒരു ക്യുട്ടിപ്പിൻ ഗുളികയൊക്കെ കൊടുത്തിട്ട് നമ്മൾ മെല്ലെ അങ്ങ് ഒഴിവാക്കുന്നുള്ളൊരു ശീലമുണ്ടായിരുന്നു പണ്ട് കാലത്ത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രഗും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന്
കുറച്ചും കൂടി അഡ്വാൻസ്ഡായി ഈ എൻഎസ്റ്റൈൽ സിസ്റ്റിൻ എന്ന് പറഞ്ഞൊരു ഗുളിക, മദ്യപാനം പോലെ ഇന്ന് കഞ്ചാവ് ചികിത്സിക്കാൻ മിക്കവാറും രോഗികളെ നമുക്ക് പറ്റുന്നുണ്ട്. അതായത് സൂപ്പർവൈസ് ചെയ്യാനുള്ള, ശ്രദ്ധിക്കാനുള്ള ഒരു കുടുംബക്കാരനുണ്ടെങ്കിൽ പേഷ്യൻ്റെ വീണ്ടും കൊണ്ടുവരാനും ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ എടുക്കുകയാണെങ്കിൽ കഞ്ചാവിനുള്ള ആസക്തി കുറയുന്ന നല്ലൊരു മരുന്നാണ് എൻഎസ്റ്റൈൽ സിസ്റ്റിൻ എന്നുള്ള മരുന്ന്. അതും കൊടുത്തിട്ട് റെഗുലർ ഫോളോ അപ്പിലൂടെ, പണ്ട് കാലത്ത് നമ്മൾ ഒഴിവാക്കിയിരുന്ന രോഗികളൊക്കെ ഇന്ന് തുടർച്ചയായിട്ട് വരുന്നു, ചികിത്സ എടുക്കുന്നു, കഞ്ചാവ് ഇല്ലാത്തൊരവസ്ഥയിൽ നിലനിൽക്കുന്നത് വലിയൊരു ഭാഗ്യമാണ് ലഹരി ചികിത്സയെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ ബ്രൗൺ ഷുഗർ ആയാലും കഫ് സിറപ്പ് ആയാലും ഒപ്പിയോയിഡ് ഗ്രൂപ്പ് ഓഫ് ഡ്രഗ്സ് എന്നാ പറയുക, ഈ ഹെറോയിനൊക്കെ കനാബീസിലെ അല്ലെ കഞ്ചാവിലെ പെടുന്നതാണ്. അതല്ലാതെ ബ്രൗൺ ഷുഗർ ആയാലും എന്താ പറയുക, കഫ് സിറപ്പിന് അടിമപ്പെട്ടവരൊക്കെ നമുക്ക് നാൽട്രക്സോൺ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ ആളുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ രോഗി കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് ഇത് നിർത്തും, അവൻ വീണ്ടും സാധനങ്ങൾ തുടങ്ങും. കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ ആളുണ്ടെങ്കിൽ ആ ഗുളികൻ്റെ മുകളിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒപ്പിയോയിഡോ ബ്രൗൺ ഷുഗറോ അല്ലെങ്കിൽ കഫ് സിറപ്പോ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഭയങ്കര ഒരു ദേഹവേദന വരും, കണ്ണുനിന്നും ഇരിക്കാനും പറ്റാത്ത അവസ്ഥ, കണ്ണുനിന്നും മൂക്കുന്നും, അതായത് ഒപ്പിയോയിഡ് മരുന്നുകൾ ബ്രൗൺ ഷുഗർ പെട്ടെന്ന് നിൽക്കുന്നൊരവസ്ഥ, ഇതിൻ്റെ കൂടെ ഈ നാൽട്രക്സോൺ ഗുളികേൻ്റെ കൂടെ മൂപ്പര് ബ്രൗൺ ഷുഗർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകും. ആ ഗുളികയും കൂടി കൊടുത്തിട്ട് സൂപ്പർവൈസ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ബ്രൗൺ ഷുഗറിൻ്റെ ചികിത്സയും ബ്രൗൺ ഷുഗറിൻ്റെ അഡിക്ഷനും നമുക്ക് വലിയൊരളവിൽ നമുക്കിന്ന് നിർത്താൻ പറ്റുന്നു. ബ്രൗൺ ഷുഗറിൻ്റെ ഉപയോഗം വളരെ കുറഞ്ഞു, കഞ്ചാവിൻ്റെ ഉപയോഗം വളരെ കൂടി. അതേപോലെ തന്നെ ഇപ്പം വന്നിരിക്കുന്ന പുതിയൊരു സാധനമാണ് MDMA. പുതിയതല്ല, നിങ്ങളെല്ലാം പരിചിതമായിരിക്കും MDMA എന്നുള്ള മരുന്ന്. കുറച്ചു കാലം മുമ്പ് ഞാൻ MD പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കേട്ടിരുന്നത് US ചില ആൾക്കാർ മാത്രം ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. പിന്നെ കേട്ടിരുന്നത് ഗോവയിൽ പാർട്ടി കഴിഞ്ഞ് വന്നവർ MDMA ഉപയോഗിച്ചിരുന്നു എന്നുള്ള. ഇപ്പം കോഴിക്കോട് ടൗണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സുലഭമാണ് MDMA. ഇതിൻ്റെ ഒരു പ്രശ്നം, ഇത് നേരെ ആംഫിറ്റമിൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽപ്പെട്ട ഒരു ലഹരി വസ്തുവാണ്. ഇത് നേരെ തലച്ചോറിലുള്ള ഡോപ്പമിൻ്റെ അളവ് കൂട്ടും. അത് ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂക്ലിയസ് സർക്യുംബൻസിൽ മാത്രമല്ല, ലിംബിക് ലോബ് എന്ന് പറഞ്ഞ വേറൊരു സ്ഥലത്ത് തലച്ചോറിൻ്റെ ഡോപ്പമിൻ്റെ അളവ് കൂടുമ്പോഴാണ് നമുക്ക് ഇല്ലാത്ത ശബ്ദം കേൾക്കുകയും ആരൊക്കെയോ കൊല്ലാൻ വരുന്നുണ്ടെന്ന് തോന്നുകയും, അതായത് സൈക്കോസിസ് എന്നുള്ള അസുഖം ഉണ്ടാക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു ലഹരി വസ്തുവാണ് MDMA. ഇതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ജനറേഷൻ, ന്യൂ ജനറേഷൻ ലഹരി വസ്തുക്കളിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കുന്നതാണ് MDMA. ഏറ്റവും കൂടുതൽ സൈക്കോസിസുമായിട്ട്, ഒരു ലോകവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത അവസ്ഥയാണ് സൈക്കോസിസ്. ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കും, കൊല്ലാൻ വരുന്നുണ്ട് തോന്നും, മറ്റുള്ളവരെ ആക്രമിക്കും, ഈ ചെവിയിൽ ആരൊക്കെയോ പറയുന്നെന്ന് കേട്ടിട്ട് തിരിച്ചപ്പുറത്ത് വീട്ടുകാരനെ ആക്രമിക്കാൻ തുടങ്ങും. ഇത് MDMA ഉള്ളത് കൊണ്ട് മാത്രം ഉണ്ടായ സൈക്കോസിസ്. ഇത് ഈ MDMA ഉപയോഗം വന്നതിന് ശേഷം സൈക്കോസിസ്, സബ്സ്റ്റൻസ് ഇൻഡ്യൂസ് സൈക്കോസിസിൻ്റെ അളവ് ഒരുപാട്. പണ്ട് ഞങ്ങൾ കണ്ടിരുന്നില്ല മദ്യപാനം കൊണ്ട് വൈഫിന് വേറെ ആളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ വൈഫിനെ അപായപ്പെടുത്താനോ അടുത്ത വീട്ടിലെ കൊല്ലാനോ ശ്രമിച്ചിട്ട് ഞാൻ കുറേ പേരെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കണ്ടപ്പോൾ കണ്ടിരുന്നു. പക്ഷേ ഇന്ന് അവരുടെ എണ്ണം ഒരുപാട് കൂടി. അതിൻ്റെ കാരണം MDMA എന്ന ലഹരി വസ്തു ഉപയോഗം കൂടിയത് കൊണ്ടാണ്. ഇത് നമുക്ക് സ്പെസിഫിക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്പെസിഫിക് ഒരു മരുന്ന് MDMA ഉപയോഗത്തിനില്ല. പക്ഷേ ബാക്കിയുള്ള ലഹരി വസ്തുക്കളൊക്കെ നിർത്താനുള്ള മരുന്നുകളൊക്കെ, ഇത് MDMA ഉപയോഗിക്കുന്നവരൊക്കെ മിക്കവാറും കഞ്ചാവൊക്കെ കൂടെ തന്നെ ഉണ്ടാവും. MDMA മാത്രം ഉപയോഗിക്കുന്നവർ വളരെ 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 റെയറാണ്. അതുകൊണ്ട് തന്നെ ബാക്കി ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രദ്ധിക്കാൻ ആളുണ്ടെങ്കിൽ MDMA ഉപയോഗവും നമുക്ക് നിർത്താൻ പറ്റും. പക്ഷേ നമുക്ക് ഇതുപോലെ ഒന്നല്ലാത്തൊരു ഗ്രൂപ്പ്, ഇത് യുവാക്കളും അല്ലെങ്കിൽ സ്കൂൾ കുട്ടികൾ, യുവാക്കൾ ആണ് ഈ പറഞ്ഞ കഞ്ചാവിലേക്ക് ലഹരി വസ്തുക്കളിലേക്ക് കൂടുതൽ പോകുന്നതെങ്കിൽ, ഇതിന് കുറച്ചും കൂടി പ്രായമുള്ളവരിൽ ആണ് നമ്മൾ ഉറക്ക ഗുളിയൊക്കെ അടിമപ്പെട്ട ഒരവസ്ഥ. അത് പ്രായമായവരിലും കാണുന്നുണ്ട്, യുവാക്കളിലും കാണുന്നുണ്ട്. യുവാക്കളിൽ നൈട്രാസിപാം ഗുളിക ക്ലിനിക്കുകളിലൊക്കെ വന്ന് അടിയുണ്ടാക്കുകയാണ് ഇവർ. ഈ ഗുളിക എന്താ നിങ്ങൾ ഡോക്ടറെ നിങ്ങൾക്ക് എഴുതി തന്നുകൂടാത്തത്? ഒരു കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ വീഴും. അത്രയും ക്ഷീണമുണ്ടാക്കുന്ന ഗുളികയാണ് ഇത്. 10-15 ഒരു ദിവസം കഴിക്കുന്ന ആൾക്കാരാണ് നൈട്രാസിപ്പാം അല്ലെങ്കിൽ ബെൻസോഡാസിപ്പിൻ അല്ലെങ്കിൽ ഉറക്ക ഗുളികയൊക്കെ അടിമപ്പെട്ടുള്ള ആൾക്കാർ. ഇവരെയാണ് ചികിത്സയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതിനെ കാണാൻ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥ. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് സാവകാശം ഗുളിക കുറച്ച് കൊണ്ടുവരും, പിന്നെ അവരെ കാണില്ല. വീണ്ടും പഴയ അളവിൽ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പ് അവർക്ക് പരിചയമുള്ളതുണ്ടാവും, അവിടുന്ന് ഗുളിക വാങ്ങിച്ച് കഴിക്കും, വീണ്ടും പഴയ അവസ്ഥയിൽ വരും. ഏറ്റവും ചികിത്സിച്ച് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉറക്ക ഗുളിക അടിമപ്പെടുന്നൊരവസ്ഥ. അത് മറ്റുള്ളവരുടെ ഒരു ശ്രദ്ധയും മെഡിക്കൽ ഷോപ്പുകാരുടെ ശ്രദ്ധയും ഉറക്ക ഗുളിക കിട്ടാത്തൊരവസ്ഥ സമൂഹത്തിലുണ്ടാകും. വളരെ വിജിലൻ്റായിട്ട് ഇപ്പോഴേ ഡ്രഗ് ഇൻസ്പെക്ടർമാർ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും
സമൂഹത്തിൽ ഉറക്ക ഗുളിക വാങ്ങിച്ച് കഴിക്കുന്നവർ ഒരുപാടുണ്ട്. ഏതെങ്കിലും ഒരു ഡോക്ടർ ഒന്നോ രണ്ടോ ആഴ്ചക്ക് വാങ്ങിച്ച് കൊടുത്താൽ എഴുതി കൊടുത്തായിരിക്കും പിന്നെ അവർ കുറേ കാലം വാങ്ങിച്ച് കഴിച്ചിട്ടായിരിക്കും നമ്മളുടെ അടുത്ത് കാണുന്നുണ്ടാവുക. നമ്മൾ കുറയ്ക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും പിന്നെ അവരെ മിസ്സാകും. വീണ്ടും അവർ എത്രയോ ഗുളിക 12-18 ലൊറാസിപ്പാൻ 2 mg ടാബൊക്കെ കഴിച്ച് വരുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് കുടിച്ചാൽ നമ്മളവിടെ വീഴുന്ന അയാൾക്ക് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ 18 ടാബ് ഒരു ദിവസം കഴിക്കുന്നൊരവസ്ഥയാണ്. അതായത് അത്രയും അയാളുടെ ബ്രെയിൻ പോയി എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് നിന്ന് കാണിക്കുന്നത്. ഈ ഉറക്ക ഗുളികയ്ക്ക് അടിമപ്പെടുന്നൊരവസ്ഥയും സമൂഹത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് വളരെ സാവകാശം ഗുളിക കുറച്ച് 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 കൊണ്ടുവന്ന് നമുക്ക് നിർത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇത്രയും ഞാൻ ലഹരി വസ്തുക്കളുടേത് പറഞ്ഞു. ഇതിൽ ഡോക്ടർമാരുടെ പങ്കുണ്ട്, ടീച്ചേഴ്സിൻ്റെ പങ്കുണ്ട്, പോലീസുകാരുടെ പങ്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ ക്രൈം റിലേറ്റഡ് ആയിട്ട് പലപ്പോഴും പോലീസുകാരുടെ അടുത്താണ് എത്തുക. പക്ഷേ സമൂഹത്തിന് വളരെയധികം പങ്ക് വഹിക്കേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏതെങ്കിലും ഒരു വ്യക്തി ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അയാൾക്കൊരു ചാനലുണ്ട്, അയാൾക്ക് കഞ്ചാവ് കിട്ടുന്നൊരു സോഴ്സുണ്ട്. നമ്മുടെ ഒരു ഒരു സുഹൃത്ത് ഒരു കുട്ടി ലഹരി എൻ്റെ ഒരു കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഞാനത് ഐഡൻറ്റിഫൈ അവനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ള മാത്രമല്ല, എവിടുന്ന് എങ്ങനെ ആരൊക്കെയാണ് അവൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്, എവിടുന്നാണ് ഇവൻ്റെ സോഴ്സ്, ആ സോഴ്സിലേക്ക് സപ്ലൈ ചെയ്യുന്ന ആരാണ്. ഞാൻ ഇത് അത് നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മളത് അറിയണം. നമ്മൾ അറിഞ്ഞിട്ട് അതിൻ്റെ സോഴ്സിൽ ആരെയാണോ ഇൻഫോം ചെയ്യേണ്ടത്, അവർ പല നെറ്റ്വർക്ക് സമൂഹത്തിലുണ്ട്. പക്ഷേ ഇവരുടെ നെറ്റ്വർക്ക് അതിലും അപാരമാണ്. അത് നമുക്കൊന്നും ടച്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് ഒരു നിയമ സംവിധാനങ്ങളുണ്ട്. ആ നിയമ സംവിധാനങ്ങളെ നമ്മളും കൂടി ആ നിയമ സംവിധാനത്തിൻ്റെ പാർട്ടാകേണ്ടത് ഓരോ സാമൂഹിക ജീവി എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ വ്യക്തിയുടെയും കടമയാണ്. നമ്മൾ അവർക്ക് ഇൻപുട്ട് കൊടുക്കേണ്ടതിൻ്റെ എല്ലാം എവിടുന്ന എങ്ങനെയാണെന്നുള്ളതല്ല, നമുക്ക് നമ്മൾ ഒരു ഇവിടുന്നൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വീഡിയോ കാണാറുണ്ട്, അവിടുന്ന് ഇത്ര ആൾക്കാർ ഈ ഒരു ഏരിയയിലാണ് ഉപയോഗിക്കുന്നത് അല്ലെ ഈ ഒരു സ്ഥലത്തു നിന്നാണുള്ളത്, അതിനൊക്കെ പലർക്കും നമ്മൾ എല്ലാവരും ഇത് അറിയാമെന്നുള്ളൊരു ധാരണയാണ്. പക്ഷേ അറിയേണ്ടവൻ മാത്രം ഇത് അറിയുന്നുണ്ടാകില്ല. അവർക്ക് അനോണിമസ് ആയെങ്കിലും ഇൻപുട്ട് കൊടുത്ത് നമ്മുടെ സമൂഹത്തെ ഈ വലിയൊരു വിപത്തിൽ നിന്നും നമുക്ക് രക്ഷിക്കേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മാഫിയ ഡ്രഗ് മാഫിയ നമുക്ക് ആരെയും സമൂഹത്തെ മുഴുവൻ നന്നാക്കാൻ പറ്റില്ല. എല്ലാ ലഹരി ഉപയോഗിക്കുന്നവരെയും നമുക്ക് നന്നാക്കാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങൾ ഉണ്ടാകാം. നമുക്ക് നമ്മളുടെ കൂടെയുള്ളവരെ ലഹരി വസ്തുക്കളിൽ നിന്നും മോചിപ്പിക്കേണ്ടത് ഓരോ ടീച്ചറുടെയും കടമയാണ്, ഓരോ സാമൂഹിക ജീവിയുടെയും കടമയാണ്. പക്ഷേ ബാക്കിയുള്ളവരിലേക്ക് സമൂഹത്തിലേക്ക് ഇൻപുട്ട് കൊടുക്കാനുള്ള ശ്രമവും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നടത്തേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റ് ഈ അവയർനെസ് ക്ലാസ് അവയർനെസ് ടോക്കുകളോ അവയർനെസ് പ്രോഗ്രാംസോ ഇതൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ഓരോരുത്തരും ഇത് ഈ ഒരു ലഹരി വിമുക്ത ക്യാമ്പസ് ലഹരി വിമുക്ത കേരളം ഗവൺമെൻറ് വലിയൊരു പ്രോഗ്രാം ഇപ്പം കേരളം ഒട്ടാകെ നടത്തുന്നുണ്ട്. ഇതിന് നമ്മൾ ഓരോരുത്തരും പങ്കാളികളായി അതിന് വേണ്ടത്ര നമ്മളുടേതായി കഴിയുന്ന ചെറിയ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.